നമസ്കാരം. KSEB കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ഇതിപ്പോൾ കമ്പനി വൽക്കരിച്ചിരിക്കുകയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ ഇത് കമ്പനിയാവുന്നതിന് മുമ്പുള്ള കാലഘട്ടം നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ടായിരിക്കും. ഒരു വീട്ടിൽ പുതിയതായിട്ട് വൈദ്യുതീകരിക്കാൻ വരുമ്പോൾ, അതിൻ്റെ കണക്ഷൻ തരാൻ വരുമ്പോൾ, അതിൻ്റെ സർവീസ് വെയർ അല്ലെങ്കിൽ അതിൻ്റെ പോസ്റ്റ് ഇടുമ്പോൾ മുതൽ ഒരു കീഴ്വഴക്കം പോലെ ഈ വരുന്ന ഈ ഇത് ചെയ്തു തരുന്നവർക്ക് നമ്മൾ കൈക്കൂലിയായിട്ട് പണവും മദ്യവുമൊക്കെ കൊടുക്കുമായിരുന്നു. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒപ്പം തന്നെ ഒരു ആഘോഷം പോലെയായിരുന്നു കറണ്ട് കിട്ടുന്ന ദിവസം. ഈ ഇലക്ട്രിസിറ്റിയിൽ നിന്ന് വരുന്ന സ്ഥിര ജോലിക്കാർക്കും അവരുടെ കൂടെയുള്ള താൽക്കാലിക ജീവനക്കാർക്കും നാട്ടുപ്രദേശങ്ങളിലൊക്കെ കുപ്പി മേടിച്ചു കൊടുക്കും, കാശും കൊടുക്കുമായിരുന്നു. അതേപോലെ തന്നെ മഴ സമയങ്ങളിൽ ഒരു ലൈൻ പൊട്ടി വീണു, അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്കുള്ള വൈദ്യുതി മുടക്കം വന്നു, സർവീസ് പൊട്ടാം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ശരിയാക്കാൻ വേണ്ടി ഇവരെ വിളിക്കുമ്പോൾ അവർക്ക് തോന്നുന്ന സമയത്തായിരിക്കും വരുന്നത്. വന്നാൽ തന്നെ പണം ചോദിച്ച് മേടിച്ച് പോകുന്നൊരു ഒരു പതിവുണ്ടായിരുന്നു. അതെന്തോ അവരുടെ അവകാശമാണ്, ഒരു കീഴ്വഴക്കം പോലെയാണ് അത് നടത്തിക്കൊണ്ടിരുന്നത്. ഇതിങ്ങനെ കൊടുത്തു കൊടുത്തു നാട്ടുകാർക്കൊക്കെ അതൊരു ശീലമായിപ്പോയി. പക്ഷേ ഇപ്പോൾ അത് മാറി. ഇപ്പോഴും ഇതറിയാതെ കൊടുക്കുന്നവരുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു കണക്ഷന് അപേക്ഷിച്ചാൽ 24 മണിക്കൂറിനുള്ളിൽ, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ, ആ കണക്ഷൻ അനുവദിച്ചു കൊടുക്കണം, പിന്നെ ആ വീടിന് കണക്ഷനും കൊടുക്കണം. അതാണ് അതിൻ്റെ നിയമം ഇപ്പോഴത്തെ. അതേപോലെ തന്നെ മഴയോ കാറ്റോ എന്തോ ആവട്ടെ, ഒരു ലൈൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീട്ടിലെ സർവീസുകൾ പൊട്ടിയാൽ അവർ വന്ന് ഇത്ര സമയത്തിനുള്ളിൽ അത് ചെയ്തു തരും. 1 രൂപ പോലും കൊടുക്കേണ്ട. കൊടുത്തില്ലെങ്കിലും ഇവർ വരാതിരിക്കത്തൊന്നുമില്ല, വന്ന് ചെയ്തു തരും. മുൻകാലങ്ങളിൽ അങ്ങനെ ആയിരുന്നില്ല. ഇത് കമ്പനി വൽക്കരിച്ചതിന് ശേഷം ശരിക്കും ഈ കേൾക്കുന്നവർ തന്നെ ചിന്തിച്ചു നോക്കുക, ജനങ്ങൾക്ക് ഗുണമുണ്ടാകുകയാണോ ചെയ്തത്, അതോ ദോഷമുണ്ടാവുകയാണോ ചെയ്തത്. മുൻപ് ഒരുപാട് വെള്ളാനകൾ കയറി മതിച്ചിരുന്ന ഒരു സ്ഥലം തന്നെയായിരുന്നു KSEB. ഇന്ന് അതൊക്കെ മാറി ജനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഉപകാരം ചെയ്യുന്ന രീതിയിലേക്ക് എത്തി. അപ്പോൾ അതെങ്ങനെയാണ് ഈ ഒരു രീതിയിലേക്ക് ഈ KSEB എത്തപ്പെട്ടത്? ഇതിൻ്റെ ഒപ്പം തന്നെ പറയേണ്ട കാര്യമാണ്, ഇത് കമ്പനി വൽക്കരിക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞപ്പോൾ ഇവിടുത്തുള്ള പല ട്രേഡ് യൂണിയനുകളും അതിനെതിരെ സമരമായിട്ട് വന്നതല്ല, ഇത് ജനവിരുദ്ധമാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ഒടുവിൽ നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്, മുൻകാലങ്ങളിലെ KSEB ആണോ ഇപ്പോഴത്തെ KSEB എന്ന് നമ്മൾ തന്നെ താരതമ്യപ്പെടുത്തിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു വശം ക്ലീൻ ആയപ്പോൾ വേറൊരു സൈഡിൽ കൂടെ യഥാർത്ഥത്തിൽ കൊള്ള തന്നെയാണ് KSEB നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് സർക്കാരിന് വേണ്ടിയാണ് ചെയ്യുന്നത്. 2 മാസത്തിലൊരിക്കലാണ് നമ്മൾ ഇതിന് ബില്ലടയ്ക്കുന്നത്. ഒരു നിശ്ചിത യൂണിറ്റ് വൈദ്യുതി ഉപയോഗം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൂടിയ റേറ്റിലാണ് ഇവർ കണക്ക് കൂട്ടുന്നത്. അത് തന്നെയാണ് അവർക്ക് വേണ്ടത്. ആ ബില്ലടയ്ക്കുന്നത് 1 മാസം എന്ന കണക്കാക്കുകയാണെങ്കിൽ ഈ പരിധി കഴിഞ്ഞുള്ള ഉപയോഗത്തിലേക്ക് ഒരാളും പോവില്ല. ഇത്ര യൂണിറ്റിന് ശേഷം ഉപയോഗിക്കുന്ന കറണ്ടിന് കൂടിയ തുകയാണ് നമ്മൾ അടയ്ക്കുന്നത്. അതാണ് അവർക്ക് വേണ്ടത്. അതുകൊണ്ടാണ് അവർ 2 മാസത്തിൽ 1 ബില്ലിംഗ് എന്ന രീതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളറിയാതെ തന്നെ നമ്മളെ അവർ കൊള്ളയടിക്കുകയാണ്. നിങ്ങൾക്കറിയാമോ, ഇന്ത്യയിൽ എത്രയോ സംസ്ഥാനങ്ങളുണ്ട്, ഇവിടെ എല്ലായിടത്തും ഒരേ റേറ്റല്ല ഇലക്ട്രിസിറ്റിക്കുള്ളത്. തമിഴ്നാട്ടിൽ കൊടുക്കുന്നതിലും എത്രയോ ഇരട്ടിയാണ് മലയാളി കൊടുക്കുന്നത്. അങ്ങനെ പല സംസ്ഥാനങ്ങളും അവർക്ക് തോന്നുന്ന രീതിയിലാണ് ഈ നമ്മുടെ ഇന്ന് പണം പിടുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ കേരളം അക്ഷരാർത്ഥത്തിൽ കൊള്ളയാണ് നടത്തുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് പണം കൊള്ളയടിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം നിൽക്കാൻ പോവുകയാണ്. വൈദ്യുതി ഭേദഗതി ബിൽ അത് പാർലമെൻറ് ചർച്ച ചെയ്തു, ഇനി പാസ്സാക്കാൻ പോകുന്നു. ഇത് നടപ്പിൽ വന്നു കഴിയുമ്പോൾ ഇന്ത്യയിലെല്ലായിടത്തും ഒരേ നിരക്ക് വരും. ഇപ്പോൾ തന്നെ 250 യൂണിറ്റിന് തമിഴ്നാട് 400 രൂപയ്ക്ക് താഴെ എന്ത് ചാർജ് ചെയ്യുന്നുള്ളൂ. പക്ഷേ അതേ സ്ഥാനത്ത് 1000 രൂപയ്ക്ക് മുകളിലാണ് കേരളത്തിൽ. ഇതൊക്കെ ഏകീകരിക്കാൻ പോവുകയാണ്. ജനങ്ങൾ, സാധാരണ ജനങ്ങൾ അല്ലെങ്കിൽ എല്ലാ ജനങ്ങളും ഇതിൻ്റെ നേട്ടം അനുഭവിക്കാൻ പോവുകയാണ് തീർച്ചയായിട്ടും. പ്രത്യേകിച്ചും കേരളത്തിൽ വൈദ്യുതി ചാർജ് കുറയത്തേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴേ ഇതിനെതിരെയായിട്ട് ഇവിടുത്തെ ഇടതും വലുതും ഒരുപോലെ തന്നെ പറഞ്ഞു തുടങ്ങുന്നുണ്ട്. ഇത് സ്വകാര്യവൽക്കരിക്കുന്നു, കോർപ്പറേറ്റുകൾക്ക് കൊടുക്കുന്നു, അങ്ങനെയാണ്, ഇങ്ങനെയാണെന്ന്. ഇവർ ഇതേ കാര്യം തന്നെയാണ് KSEB കമ്പനിയാക്കുന്ന സമയത്തും പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ കമ്പനിയാക്കി കഴിഞ്ഞപ്പോഴോ അത്
ശരിക്കും ജനങ്ങൾക്ക് ഗുണമല്ലേ ഉണ്ടാക്കിയത്? അപ്പോൾ അടുത്ത വീണ്ടും ഗുണം കിട്ടാൻ പോകുന്ന കാര്യത്തിന് ഉടക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ദേശാഭിയാനൊക്കെ എടുത്താൽ എല്ലാ ദിവസവും ഓരോ വാർത്തയെങ്കിലും കാണും ഇതിനെതിരെയായിട്ട്. യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് ഗുണം കിട്ടാൻ പോകുന്ന കാര്യമാണ്. ഇവർ ഈ അംബാനി അദാനി എന്നൊക്കെ പറഞ്ഞ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവിടുത്തെ ഗെയിൽ പൈപ്പ് ലൈൻ ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള കണക്ഷൻ കൊടുക്കുന്നത് അദാനിയാണ്. ആരുടെ കാർമ്മികത്വത്തിൽ? പിണറായി വിജയൻ്റെ. ഒരേ സമയം തന്നെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് അവരെ തള്ളിപ്പറയും മറുക കൈകൊണ്ട് അവരെ ആശ്ലേഷിക്കുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പാണ് പിണറായി വിജയനും അവരുടെ കൂട്ടത്തിലുള്ളവരും കാലാകാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാ അവർ വീണ്ടും ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി പറയുന്നു, കേന്ദ്രം കൊണ്ടുവരാൻ പോകുന്ന ഈ വൈദ്യുത ഭേദഗതി ബില്ല് ജനദ്രോഹമാണ്, അത് കുത്തുകൾക്ക് തീരെഴുതി കൊടുക്കാനുള്ളതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എക്സെട്ര എക്സെട്ര. യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ ഖജനാവിലേക്ക് കിട്ടുന്ന ഈ കൊള്ളപ്പണത്തിൽ വലിയ രീതിയിലുള്ള ഇടിവുണ്ടാവും എന്നത് സത്യം. ഒരുപക്ഷെ അത് ഖജനാവിന് കിട്ടിക്കൊണ്ടിരുന്ന ഭീമമായ തുകയിൽ കുറവുണ്ടാകും. ഉണ്ടാവട്ടെ, ജനങ്ങൾക്ക് നേട്ടമുണ്ടാകുന്ന കാര്യമല്ലേ? മറ്റ് മാർഗങ്ങൾ കണ്ടെത്തണം. മറ്റ് സംസ്ഥാനങ്ങളെപ്പോലെ ഇവിടെ ഒന്നുമില്ല. തമിഴ്നാടിന് നോക്കൂ, സ്റ്റാലിൻ അധികാരത്തിൽ കയറുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന ഓരോ വാഗ്ദാനങ്ങളും അദ്ദേഹം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. അവിടെ നിന്നുള്ള മാർഗമുണ്ട്, അവിടെ കൃഷിയുണ്ട്, വ്യവസായമുണ്ട്, മറ്റ് പല കാര്യങ്ങളുമുണ്ട്. ഇവിടെ കാലാകാലങ്ങളായിട്ട് ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ട് മാത്രമാണ് ഭരണം നടത്തുന്നത്. എന്നാൽ MLA മാരുടെയോ MP മാരുടെയോ വല്ലോ ശമ്പളത്തിനോ ആനുകൂല്യങ്ങൾക്കോ വല്ല കുറവും വരുത്തുന്നുണ്ടോ? ഇടതും വലുതും ഒന്നിച്ചിരുന്നാണ് അവരുടെ കാലാകാലങ്ങളിൽ അവരുടെ വേതനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലൊക്കെ കുറവ് വരുത്താൻ അവർ എപ്പോഴെങ്കിലും തയ്യാറായിട്ടുണ്ടോ? ഉദ്യോഗസ്ഥർക്കും വാരിക്കോരി കൊടുക്കുന്നു. ഇതിനൊക്കെ പണം എവിടെ നിന്നാണ്? നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വൈദ്യുതിയുടെ കാര്യത്തിൽ ഇന്ത്യയിൽ മൊത്തം ഈ ബില്ല്, വൈദ്യുതി ബില്ല് അല്ലെങ്കിൽ കൊടുക്കേണ്ട തുക ഏകീകരിക്കുമ്പോൾ ഇവിടുത്തെ നമ്മുടെ സംസ്ഥാന സർക്കാരിന് തീർച്ചയായിട്ടും നഷ്ടം വരും. അതുണ്ടായാൽ ഭരണം നടത്തുക എന്ന് അത്ര സുഖകരമൊന്നും ആവില്ല. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അവർ അതിന് എതിർപ്പുമായിപ്പോൾ വന്നിരിക്കുന്നത്. അല്ലാതെ ജനങ്ങൾക്ക് ഗുണമുണ്ടാവാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ജനങ്ങൾക്ക് ഗുണമുണ്ടാവാനാണെങ്കിൽ അവർ ഈ ബില്ലിനെ അനുകൂലിക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ കേരളം പോലെ ഒരു എട്ടാം വട്ടത്ത് കിടന്ന് ഈ ഇടതും വലുതും എത്ര മുറവിളി കൂട്ടിയാലും കേന്ദ്രം ഈ ബില്ല് പാസ്സാക്കുകയും ചെയ്യും, ഇന്ത്യ മുഴുവൻ ഇത് പ്രാവർത്തികമാവുകയും ചെയ്യും. അതാണ് ഇതുവരെയും നടന്നിട്ടുള്ളത്, ഇനിയും അത് തന്നെ നടക്കും. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.